ഒക്കെ അറിഞ്ഞിട്ടും എന്നോട് ഒരു വാക്ക് പോലും കാവ്യ പറഞ്ഞില്ല. പകരം ശിവാനിയുടെ വിവാഹം നടത്താൻ ഉത്സാഹിക്കുകയാണെന്ന് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ട് സിദ്ധുവിനെ നിരന്തരം ബ്രെയിൻ വാഷ് ചെയ്തു. ഒടുവിൽ അവൾ ഉദ്ദേശിച്ചത് നേടിയെടുക്കുകയും ചെയ്തു. ഞാനത് വിശ്വസിക്കില്ല അണ്ണ. എന്തിനു വേണ്ടി അവളത് ചെയ്യണം? അവളുടെ അനിയത്തിയും സിദ്ധുവും തമ്മിൽ സ്നേഹമായിരുന്നെങ്കിൽ അവക്കത് തുറന്നു പറയാൻ വയ്യായിരുന്നു. ഈ ചോദ്യം ഞാനും എന്നോട് തന്നെ ചോദിച്ചു, ഉത്തരവും കിട്ടി. കീർത്തിയുടെ കണ്ണ് സിദ്ധുവിന്റെ പണത്തിലാണെന്ന് മനസ്സിലാക്കിയ അവൻ അവളെ ഉപേക്ഷിച്ച് ശിവാനിയെ സ്വീകരിക്കാൻ തയ്യാറായത്. അതോടെ എങ്ങനെയും സിദ്ധുവിനെ സ്വന്തമാക്കണമെന്ന് കീർത്തിക്ക് വാശിയായി. കാവ്യയിലൂടെ അവൾ ആ ലക്ഷ്യം നേടിയെടുത്തു. അച്ചമ്മയ്ക്കറിയോ, നമ്മുടെ കണ്ണെത്താത്ത ദൂരത്തിൽ കീർത്തിക്കും സിദ്ധുവിനും കാവ്യ കതിർമണ്ഡപം ഒരുക്കി. തക്ക സമയത്ത് ഞാൻ അവിടെ എത്തിയതുകൊണ്ട് ആ വിവാഹം തടയാൻ പറ്റി. എങ്കിലും സിദ്ധുവും കീർത്തിയും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അച്ചമ്മേ, എന്തിനാടാ നീ ആ കല്യാണം തടയാൻ പോയത്? നമ്മുടെ രാജകുമാരിയെ വേണ്ടാത്ത അവനെ നമുക്ക് എന്തിനാ? ഇനി നമ്മുടെ കൺമുമ്പിൽ പോലും വരാതെ സൂക്ഷിച്ചാ പോരെ. നീ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ കാവ്യം തെറ്റുകാരിയാ. വെറും തെറ്റല്ല അവള് ചെയ്തത്, മാപ്പർഹിക്കാത്ത തെറ്റാ. എന്റെ ഭാര്യ അതിന്റെ പേരിൽ ഒരാനുകൂല്യം അച്ചമ്മ കൊടുക്കണ്ട. ഞാൻ അവളെ എന്താ ചെയ്യേണ്ടത് പറയാ. പക്ഷെ അതിനു മുമ്പ് എനിക്ക് അവളോട് നേരിട്ട് സംസാരിക്കണം. നീ പോയി അവളെ വിളിച്ചോണ്ട് വാ. അമ്മയുടെ തീരുമാനം അറിയാൻ കാത്തു നിൽക്കുന്നതാ ഞങ്ങള്. ഈശ്വര മഠത്തിലെ മരുമകൾ അർഹിക്കുന്ന വിധത്തിൽ രാജകീയമായി തന്നെ വേണ്ടേ പുറത്താക്കൽ ചടങ്ങ്? അച്ചമ്മയ്ക്ക് അവളോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവളുടെ ഭാഗം കേൾക്കാൻ വരെ ഇവിടെ ആളുണ്ട്. എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ഇവിടെ ആരും ഇല്ല. ഈ നിമിഷം വരെ അച്ചമ്മ എന്നോട് സാരമില്ല മോളെ എന്ന് പോലും പറഞ്ഞിട്ടില്ല. നിന്നെ സമാധാനിപ്പിക്കാത്തതിന്റെ അർത്ഥം അച്ചമ്മയ്ക്ക് വിഷമമില്ലെന്നല്ല, മുറിയിലിരുന്ന് കരയായിരുന്നിരിക്കും ആ പാവം. പിന്നെ എന്തിനാ അച്ചമ്മ അവളുടെ ന്യായം കേൾക്കാൻ നിൽക്കുന്നേ? ചവിട്ടി പുറത്താക്കിക്കൂടെ? എന്തായാലും പ്രതിയെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്ക്. ചെല്ലേ. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാ. പറഞ്ഞിട്ടെന്താ കാര്യം? അമ്മയുടെ വാക്കുകൾക്ക് വിലയില്ലല്ലോ. കൂടുതൽ വാചകൊടി വേണ്ട. സിദ്ധു കാവ്യയാണ് സ്നേഹിച്ചെന്ന് എന്നെ തെറ്റിദ്ധരിപ്പിച്ചത് അമ്മയാ. അവൻ സ്നേഹിച്ചത് ആരായാലും എന്താ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിലുള്ള പ്ലാനിങ്ങിലായിരിക്കും. സിദ്ധാർത്ഥ് കൈവിട്ടു പോയെന്നുള്ള സത്യം ഇനിയെങ്കിലും നീ അംഗീകരിച്ച് പറ്റൂ മോളെ? അതുപോലെ എന്റെ പൊന്നുമോളെ നീതു, അമ്മ കാവ്യ ഇറക്കിവിടുമെന്ന് കരുതി ജീവയെ ധ്യാനിച്ച് നീ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അമ്മയെ മയക്കിയെടുക്കും. അപ്പൊ ഏട്ടനും കാവ്യ ഒരുമിച്ച് ജീവിച്ചോട്ടെ എന്നാണ് അമ്മ പറയുന്നത്? അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അവളെ പുറത്താക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ നിങ്ങളൊന്നും വിചാരിച്ചാൽ ഒരു ചുക്ക് നടക്കില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അവളെ പടിയടച്ച് പിണ്ടം വെക്കാൻ ഈ ഇന്ദിരാഭായ് തന്നെ രംഗത്തിറങ്ങും. നമുക്ക് കാണാം അവളിന്ന് ഇറങ്ങോ ഇല്ലയോ. ഇറക്കി വിടുമ്പോ എന്നെ കൂടി വിളിക്കണേ, കണ്ണിറയെ ആ കാഴ്ച കാണാനുള്ള കൊതി കൊണ്ടാ മോളെ. നിന്റെ ബാഗ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണോ? ആണെങ്കിൽ ജോലിക്കാരെ കൊണ്ട് താഴെ എടുത്ത് വെച്ചേക്കാം. അച്ചമ്മയുടെ മുറിയും തിരകിയിട്ട് അതുവഴി അങ്ങ് പൊക്കോ. അത് പറയേണ്ടത് നീയല്ലോ. പറയേണ്ടവർ പറഞ്ഞാൽ അതിനുള്ള മറുപടിയും ഞാൻ കൊടുത്തോളാം. പിന്നെ എന്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നിയ തീരുമാനങ്ങളെ ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ളൂ. നിന്റെ കാര്യത്തിൽ അതുതന്നെയാ ചെയ്തത്. ഫലം കാണാതെ പോയതിൽ ഏറ്റവും അധികം വേദനിക്കുന്നത് ഞാൻ തന്നെയാ. നമ്മുടെ ദാമ്പത്യം ഒരു നാടകമായിരുന്നു എന്ന സത്യം ഞാൻ അച്ചമ്മയോട് പറഞ്ഞിട്ടില്ല.
പേടിക്കണ്ട. നിങ്ങൾ എന്നോട് കാണിച്ച വിശ്വാസവഞ്ചനയൊന്നും ഞാൻ തിരിച്ചു കാണിക്കില്ല. എനിക്കൊരു വാക്ക് തന്നിട്ടാ നീ ഇവിടുന്ന് പോയത്, ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. ആ വാക്ക് പാലിക്കാൻ നടത്തിയ ശ്രമത്തിനിടയിലായിരുന്നു എന്റെ ഈ വീഴ്ച. പക്ഷെ നിന്റെ വീഴ്ച കൊണ്ടും പ്രയോജനം ഉണ്ടായില്ല. വാക്ക് പാലിക്കാൻ നിനക്ക് കഴിഞ്ഞില്ല അല്ലേ? സിദ്ധാർത്ഥനെ തിരിച്ചു കൊണ്ടുവരാൻ എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ശ്രമിച്ചു. അയാളെ കൊണ്ടുവരാൻ എനിക്ക് കഴിയുമായിരുന്നു എന്ന് തന്നെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ചിലരുടെ എടുത്തുചാട്ടം കൊണ്ട് എന്റെ പരിശ്രമം പാഴായിപ്പോയി. ഇല്ല, നീ പരിശ്രമിച്ചത് സിദ്ധവും കീർത്തിയും തമ്മിലുള്ള വിവാഹം നടത്താനാണ്. ഞാൻ ഇടപെട്ടതുകൊണ്ട് അത് നടന്നില്ല. നിന്റെ അനിയത്തിയോട് സിദ്ധുവിനോടൊപ്പം പോവാൻ നീ പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ. നിഷേധിക്കാൻ പറ്റുമോ നിനക്കത്? പറ, നീ അങ്ങനെ പറഞ്ഞില്ലേ? പറഞ്ഞു. പക്ഷേ അത് ആ സാഹചര്യത്തിൽ എന്റെ നാവിന്ന് വീണു പോയത്. എത്രമാത്രം ഭീകരതയാ നിങ്ങൾ അവിടെ സൃഷ്ടിച്ചെന്ന് ഓർമ്മയുണ്ടോ? അവിടെ നടന്ന എന്താണെന്ന് എനിക്ക് ഊഹിക്കാം. കല്യാണ ദിവസം രാവിലെ അനിയത്തിയെ ഉപേക്ഷിച്ചു പോയ വരനോട് പൊറുക്കാൻ ഒരേട്ടനും കഴിയില്ല. അതിന്റെ പേര് കണ്ണനെ ഞാൻ കുറ്റപ്പെടുത്തില്ല. കുറ്റപ്പെടുത്താൻ ആരെ അനുവദിക്കുകയില്ല. എനിക്കിനി അറിയേണ്ടത് മറ്റൊരു കാര്യമാ. എന്നോട് നീ കള്ളം പറയില്ലെന്ന് തന്നെയാ ഇപ്പോഴും എന്റെ വിശ്വാസം. ഞാൻ ആ വിശ്വാസം തെറ്റിക്കില്ല. അച്ഛമ്മ ചോദിച്ചോളൂ. നിന്റെ അനിയത്തിയും സിദ്ധുവും തമ്മിൽ അടുപ്പമുണ്ടെന്നുള്ള കാര്യം നിനക്ക് നേരത്തെ അറിയായിരുന്നോ? പറ, നിനക്കറിയില്ല എന്നുള്ള ഉത്തരം നിന്റെ നാവിൽ നിന്ന് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാ ഞാൻ ഈ ചോദിക്കുന്നത്. എനിക്കറിയാമായിരുന്നു. ശിവാനിയും സിദ്ധുവും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചതിന് ശേഷമായിരിക്കും നിന്റെ അനിയത്തി നിന്നോട് ഈ കാര്യം പറഞ്ഞതല്ലേ? അല്ല, എന്റെ വിവാഹത്തിന് മുൻപ് തന്നെ അവര് തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരുന്നു. എന്നോടെങ്കിലും നിനക്ക് തുറന്നു പറയാമായിരുന്നില്ലേ? ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ശിവാനിയുമായിട്ടുള്ള അവന്റെ വിവാഹം നിശ്ചയിക്കില്ലായിരുന്നു. എല്ലാവരുടെയും മുമ്പ് വെച്ച് പറയാൻ മടിയായിരുന്നെങ്കിൽ എന്നോട് മാത്രമായിട്ട് നിനക്കത് പറയാമായിരുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം നിനക്ക് ഉണ്ടായിരുന്നല്ലോ മോളെ. നീ ഇപ്പൊ ഈശ്വരമഠത്തെ തള്ളിയിട്ടത് കൊടിയ അപമാനത്തിലേക്കാ. എന്റെ തെറ്റെനിക്ക് ബോധ്യായി. അതിന് അച്ഛമ്മ വിധിക്കുന്ന ഏത് ശിക്ഷയും അനുഭവിക്കാൻ ഞാൻ തയ്യാറ. അച്ഛമ്മയുടെ തീരുമാനം എന്തായാലും ഒരു എതിർപ്പും പറയാതെ ഞാൻ അനുസരിക്കും. ആലോചിക്കാൻ എനിക്ക് ഇത്തിരി സമയം വേണം കണ്ണ. ഇന്നിനി ആരും എന്നെ ശല്യപ്പെടുത്തരുത്. എന്റെ തീരുമാനം ഞാൻ നാളെ അറിയിച്ചോളാം. ശരി അച്ഛമ്മ. മൊബൈലിന് സിഗ്നലും കിട്ടുന്നില്ലല്ലോ ദൈവമേ. നമ്മൾ ഒരുപാട് ദൂരെയാണെന്ന് തോന്നുന്നു. മൊബൈൽ ഓഫ് ചെയ്ത് വെക്കി കീർത്തി. സിഗ്നൽ തിരഞ്ഞ് അതിന്റെ ചാർജ് മുഴുവൻ തീരും. നിങ്ങൾക്ക് അങ്ങനെ പറയാം, പക്ഷെ എന്റെ ടെൻഷൻ എനിക്കറിയൂ. മനുഷ്യത്വം ഇല്ലാത്ത ചെന്നായ്ക്കളുടെ ഇടയിൽപ്പെട്ട് കിടക്കുന്നത് എന്റെ ചേച്ചിയാ. അവൾക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയണ്ടേ? ഒക്കെ എനിക്കറിയാം കീർത്തി, പക്ഷെ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഈ നടത്തം നിർത്തി നേരം വെളുക്കാൻ കാക്കുന്നതാ ബുദ്ധി. ദിക്കറിയാതെ കൂടുതൽ ഉൾക്കാട്ടിലേക്കാണോ നമ്മൾ പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യാ? ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്ത് നടത്തിയ ഡ്രാമയാ.
ഈ സ്ഥലത്തിനെ കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു. മനപൂർവ്വം ഇതിനകത്തേക്ക് നിങ്ങൾ എന്നെ കൊണ്ട് ഓടിയത്. എന്ത് വിട്ടിത്തോ നീ പറയുന്നത്? നിന്റെ സമനില തെറ്റിയോ? സമനില തെറ്റിയത് നിങ്ങൾക്ക്. എന്തൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. എവിടേക്കാ നീ പോകുന്നത്? വഴി അറിയാതെ മുമ്പോട്ട് പോകുന്ന അബദ്ധമാ. എന്നെ വിട്, എനിക്ക് പോയേ പറ്റൂ. സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വന്നാ മതി. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ദേ ഉൾക്കാട് ഇതുപോലെ ശാന്തമായിരിക്കില്ല. ഉള്ളിലേക്ക് പോകുന്നതിന് നിങ്ങൾക്ക് അത്ര നിശ്ചയാണോ? എങ്കിൽ വാ, നമുക്ക് തിരിച്ചു നടക്കാം. നേരം പുലരട്ടെ കീർത്തി, പ്ലീസ്. നേരം പുലർന്നാൽ വഴി പറഞ്ഞുതരാൻ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ടോ? എന്റെ ചേച്ചിക്ക് ആപത്തൊന്നും ഇല്ലാന്ന് ഉറപ്പാവുന്ന വരെ എനിക്ക് അടങ്ങിയിരിക്കാനാവില്ല. എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാ മതി. ഞാൻ വീണ്ടും വിളിച്ചു നോക്കി മുത്തശ്ശ, ആ നീതു തന്നെ ഫോൺ എടുക്കുന്നത്. പിന്നെയും കുത്തുവാക്ക് പറയാൻ തുടങ്ങിയപ്പോ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ജീവി ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ മോളെ? ചേട്ടനെ അച്ഛമ്മനെന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല മുത്തശ്ശ. നമ്മൾ അവിടം വരെ പോകേണ്ടതായിരുന്നു എനിക്കിപ്പോ തോന്നുവാ. പക്ഷേ സേതു ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോ നേരെ ഒരുപാട് വൈകിയില്ലേ? മുത്തശ്ശൻ പോയി കിടന്നു. കിടന്നാലും എനിക്ക് ഉറക്കം വരില്ല മോളെ. ഞാൻ ഇവിടെ ഇരുന്നോളാം. എന്റെ കുടുംബത്തെ ചതിച്ച എന്റെ അനിയത്തിയുടെ കല്യാണം മുടക്കിയ നിന്നെ എനിക്ക് വേണ്ട. എന്റെ മോളെ ഉപേക്ഷിക്കരുത്. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൾ മോളെ, എന്താ ഇത്? വിട്, നിങ്ങൾ അറിഞ്ഞില്ലേ ജീവ എന്റെ കാവ്യമോളെ ഉപേക്ഷിച്ചു. ഞാൻ ശ്രീജിത്തിന് വിളിച്ചിട്ട് വരാം. ഏ
അച്ഛമ്മ നിന്നെ അന്വേഷിക്കുന്നുണ്ട്. മട്ട് കണ്ടിട്ട് എന്തോ തീരുമാനമെടുത്ത ലക്ഷണമുണ്ട്. മിക്കവാറും ഈ രാത്രി തന്നെ നിന്നെ പുറത്താക്കാനായിരിക്കും തീരുമാനം. അച്ഛമ്മ അങ്ങനെ പറഞ്ഞാൽ ആ നിമിഷം ഞാനിവിടെ നിറങ്ങും. അർഹതയും അവകാശവും ഇല്ലാത്തടത്ത് പറ്റിക്കൂടാൻ ശ്രമിക്കുന്ന സ്വഭാവം നിന്നെ പോലെ എനിക്കില്ല. കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നെ പുറത്താക്കുന്ന കാഴ്ച കാണാൻ എല്ലാ ഭൂതഗണങ്ങളെയും വിളിച്ചുകൊണ്ട് നീ താഴേക്ക് വാ. പ്രതീക്ഷിച്ച ആളെ അല്ല കണ്ടത് അല്ലേ? നിന്റെ കാര്യത്തിൽ ഇന്ന് ഇവിടെ തീരുമാനം എടുക്കുന്നത് അച്ഛമ്മയല്ല ഞാനാ. നിന്റെ കാര്യത്തിൽ ഇന്ന് ഇവിടെ തീരുമാനം എടുക്കുന്നത് അച്ഛമ്മയല്ല ഞാനാ. ഇനി നിനക്ക് വീട്ടിലെ പ്രവേശനമില്ല. എവിടേക്കാന്ന് വെച്ചാ ഇറങ്ങിപ്പോക്കോ. അങ്ങനെ നീ പറയുമ്പോ ഇറങ്ങിപ്പോവാൻ വേണ്ടിയല്ല ഞാൻ ഈശ്വര മഠത്തിലേക്ക് വലതുകാല് വെച്ച് കയറിയത്. അനിയത്തിയുടെ കളിപ്പാട്ടുവാണെങ്കിലും ഒരു ഭർത്താവ് എനിക്കുണ്ടല്ലോ. അയാള് പറഞ്ഞാൽ ഇറങ്ങില്ല. പിന്നല്ലേ നീ? പിന്നെ ആര് പറഞ്ഞല്ലേ തമ്പുരാട്ടി ഇറങ്ങി തരിക? നിന്റെ പുന്നാര അച്ഛമ്മയോ? അതെ, അച്ഛമ്മയുടെ തീരുമാനം വരട്ടെ. അതെനിക്കെതിരാണെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങു. അല്ലാതെ തന്നെ നിന്നെ പുറത്താക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാനോ നീയോ രണ്ടിലൊരാളും മതി ഈ വീട്ടില്. എന്നാ അതൊന്ന് കാണട്ടെ. അമ്പറൊന്ന് നോക്കണ്ട, നിന്റെ ഫോൺ തന്നെയാ ബെല്ലടിക്കുന്നെ. കുറെ നേരമായി ഞാനായിരുന്നു കാവ്യ. ഇനി അതങ്ങ് കൊടുത്തേക്ക് നീത്തു. ആ ഫോൺ കൊണ്ട് നമുക്കുള്ള ഉപയോഗം കഴിഞ്ഞില്ലേ? എന്റെ ഫോൺ കൊണ്ട് നിങ്ങൾ എന്താ ചെയ്തേ? വലിയ ബുദ്ധിമതിയല്ലേ? നീ എന്താ ചെയ്തേന്ന് നീ തന്നെ കണ്ടുപിടിക്ക. നിന്റെ ഫോണും ബാഗും. ശിവാനി മര്യാദക്ക് വാതിൽ തുറക്കാനാ പറഞ്ഞേ. ശിവാനി വാതിൽ തുറക്കാൻ. ശിവാനി, ശിവാനി, ശിവാനി മര്യാദക്ക് വാതിൽ തുറക്കാൻ. അതില് തുറന്നല്ലേ? ഞാൻ വിചാരിച്ചു ശബ്ദം കേട്ട് അച്ഛമ്മ വരുന്നത് വരെ ബെല്ലടിക്കേണ്ടി വരുമെന്ന്. അച്ഛമ്മ വരില്ലടി. പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനായി വാതിൽ അടച്ചാൽ പിന്നെ ഇവിടെ ഭൂകമ്പം നടന്നാലും അച്ഛമ്മ മൈൻഡ് ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ ഇനി എന്ത് ഭൂകമ്പം ഉണ്ടാവാനാ? കോളിംഗ് ബെല്ലിന്റെ കണക്ഷൻ ഞാൻ കട്ട് ചെയ്തു. ഇനി സൗണ്ടേക്കൊന്നും പേടിക്കണ്ട. ഇനി നീ എന്ത് ചെയ്യും? അകത്തേക്ക് കയറണമെങ്കിൽ നിനക്ക് എന്നെ കൊല്ലേണ്ടി വരും. രാത്രി മുഴുവൻ ഞാൻ ഇവിടെ ഈ വരാന്തയിലിരിക്കും. നാളെ നേരം പുലരുമല്ലോ. രാത്രി മുഴുവൻ ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു എന്ന് അച്ഛമ്മ അറിയട്ടെ. നീ ഇതുവരെ കണ്ട അച്ഛമ്മ അല്ലടി നാളെ കാണാൻ പോകുന്ന. നിന്നോട് ഇങ്ങനെ ചെയ്തേന് അച്ഛമ്മ എന്നെ അഭിനന്ദിക്കേയുള്ളൂ. നമുക്ക് കാണാം. കാണണം, ഇവിടെ തന്നെ. തനനനതി
ശ്രീകുട്ടി, കാവ്യ ഇപ്പൊ എവിടെയാ? ഞാൻ ഈശ്വരമഠത്തില. ഏട്ടൻ വിളിച്ചിട്ട് കാവ്യ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. കുറെ നേരമായി ഫോൺ എന്റെ അടുത്തില്ലായിരുന്നു. ശ്രീകുട്ടി വിളിച്ചത് നന്നായി. അമ്മ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഒന്ന് അപ്പുറത്ത് പോയി എന്നെ ഒന്ന് വിളിക്കാൻ പറയൂ. സേതു ആന്റിയുടെ കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. എന്താ ശ്രീകുട്ടി? ടെൻഷൻ ഒന്നും അടിക്കണ്ട. ആന്റി പെട്ടെന്നൊന്ന് കുഴഞ്ഞു വീണു. എല്ലാം പരിഹരിക്കാൻ നമുക്ക് കഴിയും. ഒരുമിച്ച് നിൽക്കില്ല നമ്മൾ. ഒരാളെ നേരിട്ട് കാണണം. അമ്മക്ക് ഈ ഗതി വരുത്തിയവളെ.